വാഗനാറിൻ്റെ ക്ലച്ച് സൗണ്ടാണ് കേട്ടോ. ക്ലച്ച് വാഗനാർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ഹമ്മിങ് സൗണ്ടാണ് കേട്ടോ, ടൈമിങ്ങിൻ്റെ സൈഡിൽ നിന്ന്. അപ്പം നോക്കിയപ്പോൾ എ സി കംപ്രസറാണ് സൗണ്ട്. അപ്പം എ സി ഇടുമ്പോൾ അല്ല സൗണ്ട്, എ സി ഇട്ടില്ലെങ്കിലും സൗണ്ടാണ്. അപ്പം ഈ ഔട്ടറിലെ ബെയറിംഗ് ആണ് പോയത്. അപ്പോൾ നമ്മൾ സെൻറ്റർ ബോൾട്ട് ലൂസ് ചെയ്തിട്ട് ഇത് അയച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം ഇത് അയക്കുമ്പോൾ ഒരു വാഷറുണ്ട് കേട്ടോ, അതിനകത്തുണ്ട്, അത് നോക്കണം. പിന്നെ ഇവിടെ ഒരു ലോക്കുണ്ട്, അത് അയച്ചിട്ട് ഈ സാധനം ഊരിയെടുക്കണം. ഇതാണ് സൗണ്ട്. ബെയറിങ് പോയിട്ടാണ് ഈ ഒരു സൗണ്ട് കേൾക്കണത്. നമുക്ക് ഇത് റീപ്ലേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ബമ്പറും കാര്യങ്ങളൊക്കെ അയച്ചൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. സൗണ്ട് ഉറപ്പിക്കാൻ വേണ്ടിയാണ് ഇത്ര അയച്ചത്. എന്നിട്ട് ബമ്പർ അയച്ചാലേ ഇത് അയക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതിന് എ സി ഒന്നും തുറന്നു വിടേണ്ട ആവശ്യമില്ല, ഇങ്ങനെ ചരിച്ച് വെച്ച് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൽ നിന്ന് അയഞ്ഞ് വന്നില്ലെങ്കിൽ മാത്രം എ സി ലൈറ്റിലേക്ക് കൊടുക്കേണ്ടി വന്നാൽ മാത്രം നമുക്ക് ഇത് മൊത്തത്തിൽ അയച്ചെടുക്കേണ്ടി വരും. അപ്പോൾ ഇത് നിർത്തിക്കൊണ്ട് ചെയ്യുകയാണ്. നമുക്ക് ഈ ലോക്കിനൊന്ന് അയച്ചെടുക്കാം. അതോടൊപ്പം തന്നെ എ സി ബെൽറ്റിൻ്റെ ടെൻഷനറുണ്ട്, ആ ബെയറിങ്ങും ജസ്റ്റ് ഒന്ന് മാറാം. ചെറിയൊരു പ്ലേ ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ മറ്റേ പുള്ളി അയച്ചിട്ട് ഈ പുള്ളി ലൂസ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. നല്ല പ്ലേ ഉണ്ട് ബെയറിങ്. അപ്പോൾ നമ്മൾ അയക്കുകയാണ്. അയച്ചപ്പം കണ്ട അവസ്ഥയെന്ന് വെച്ചാൽ ബെയറിങ്ങിൽ ആകെപ്പാടെ 6 ബോളേ ഉള്ളൂ. ബാക്കി ഗ്യാപ്പ് അടക്കുന്ന സ്ഥലത്തൊക്കെ ബോൾ പറഞ്ഞാണ്, അതൊക്കെ അത് അരഞ്ഞ് പോയിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ സീല് ഇരിക്കുകയാണ്, അതിൻ്റെ ഒരു ബെയറിങ്ങിൻ്റെ സീല്. ഇതാണ് അതിൻ്റെ സൗണ്ട്. ബെയറിങ് പോയിട്ടാണ് അതിൻ്റെ സൗണ്ട്. കണ്ടില്ലേ? ഇത് ബെയറിങ് അതിൻ്റെ ഒരു ബോളിനൊരു പ്രൊട്ടക്ടറൊക്കെ ഉണ്ട്, അതൊക്കെ അരഞ്ഞു പോയിട്ടുണ്ട്. അത്യാവശ്യം ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു ബെയറിങ്ങാണ് സൗണ്ട് കേൾക്കണത് ഇടയ്ക്കിടയ്ക്ക്. നമുക്കിതൊക്കെ ജസ്റ്റ് ക്ലീൻ ചെയ്തിട്ട് കയറ്റാം. ബെയറിങ് നമുക്ക് ചേഞ്ച് ചെയ്യാം. ഈ ബെയറിങ് ചേഞ്ച് ചെയ്യണം, ടെൻഷനറുടെ ബെയറിങ് ചേഞ്ച് ചെയ്യണം. പിന്നെ ബാക്കിയൊക്കെ സാൻഡ് ചെയ്തിട്ട് കയറ്റാം.